ഹലോ നമസ്കാരം, എല്ലാവർക്കും മനു വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴേ നിങ്ങൾ ബാക്കിൽ കണ്ടില്ലേ കുറേ ലാപ്ടോപ്പൊക്കെ നിരത്തി വെച്ചേക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ചിന്നക്കടയിലാണ്. ചിന്നക്കടയിലുള്ള ബിസ്മി ഇൻഫോടെക്കിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ 6000 രൂപ മുതൽ ലാപ്ടോപ്പ് ഉണ്ടെന്ന് അറിഞ്ഞ്, അപ്പോൾ അതനുസരിച്ച് ഞാൻ വന്നതാണ്. 6000 രൂപയുടെ ലാപ്ടോപ്പ് ഏതാണെന്ന് നോക്കണം. ഇവിടെ ലാപ്ടോപ്പ് സർവീസിങ്ങും എല്ലാം ഉണ്ട്, യൂസ്ഡ് ലാപ്ടോപ്പുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ 6000 രൂപയുടെ ലാപ്ടോപ്പ് ഏതാണെന്ന് നോക്കാം. ഇപ്പം നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ബൈ, ഇവിടെ 6000 രൂപയുടെ ലാപ്ടോപ്പ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഏതാ? 6000 രൂപയ്ക്ക് ലാപ്ടോപ്പ് ഉണ്ടോ? ഉണ്ടല്ലോ. ഏതാണ്? നമുക്ക് ആരൊക്കെ പറഞ്ഞാൽ നമുക്ക് ഈ ഡെല്ല് വരും. ഡെല്ല് ഡുവൽ കോർ ആണ്. 4GB റാം, 500GB ഹാർഡ് ഡിസ്ക്. പിന്നെ നിങ്ങൾക്ക് നമുക്ക് i3 തരാം 6000 രൂപയ്ക്ക്. 6000 രൂപയ്ക്ക് i3യോ? 6000 രൂപയ്ക്ക് i3 ലാപ്ടോപ്പോ? ഏത് ഇത്? ലെനോവോ തിങ്ക്പാഡ് ആണ്. ഇത് 4GB റാം, 500GB ഹാർഡ് ഡിസ്ക്. ലാപ്പ് പക്കയാണ്, കണ്ടീഷനാണ്. 6000 രൂപയുടെ യൂസ്ഡ് ലാപ്പാണോ? എത്ര നാൾ പഴക്കമുണ്ട് ഇതിനൊക്കെ? ഇത് നമുക്കൊരു 5 ഇയർ പഴക്കം കാണും. പക്ഷേ ലാപ്പ് കണ്ടീഷനാണ്, കുഴപ്പമൊന്നുമില്ല. സാർ വാറണ്ടി വല്ലതും ഉണ്ടോ? നമ്മൾ ചെക്കിംഗ് വാറണ്ടി 5 ഡേയ്സ് ചെക്കിംഗ് വാറണ്ടി. 5 ഡേയ്സ്. അപ്പോൾ ഈ 6000 രൂപയുടെ ലാപ്ടോപ്പിന് ബാറ്ററി ബാക്കപ്പ് ഒക്കെ നിൽക്കും, അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റുമല്ലേ? പിന്നെ ഏതാ ഈ 6000 രൂപയ്ക്കുള്ളത്? പിന്നെ നമുക്ക് 6000 ഏസറിന്റെ വരും. ഏസറിന്റെ ലാപ്ടോപ്പ് ആണ്. ഇത് 4GB റാം, 500GB ഹാർഡ് ഡിസ്ക് ഡുവൽ കോർ ആണ്. 6000 രൂപ. അപ്പോൾ ഒരു ലാപ്ടോപ്പ് കമ്പ്യൂട്ടർ പോലും 6000 രൂപ കിട്ടത്തില്ലല്ലേ? അപ്പം നിങ്ങൾക്ക് എങ്ങനെ 6000 രൂപയ്ക്ക് ലാപ്ടോപ്പ് കൊടുക്കാൻ പറ്റുന്നു? നമുക്ക് കൊടുക്കാം അല്ലേ? ഓ, അത് ശരി. ഓക്കെ. അപ്പോൾ ഒരുപാട് ലാപ്ടോപ്പ് ഇരിക്കുന്നല്ലോ. അപ്പോൾ ഏത് സ്പെക്കിനുള്ള ലാപ്ടോപ്പുകളും ഉണ്ടോ നിങ്ങളുടെ കയ്യിൽ? പിന്നെ അതാണ്ട് നമുക്കിത് i3 ആണ്. ഇത് HP i3 ആണ്. ഇത് 4GB 500GB. ഇത് 8500 റുപ്പീസ്. 8500 രൂപ. i3. ഇത് കുറച്ചുകൂടെ പുതിയ മോഡൽ അല്ലയോ? ഓ, അത് ശരി. കണ്ടീഷൻ ലാപ്പാണ്. കണ്ടീഷൻ ലാപ്പാ. നല്ല നീറ്റാണ്. ഇവിടെ ലാപ്ടോപ്പ് സെയിലും യൂസ്ഡ് ലാപ്ടോപ്പ് സെയിലും മാത്രമേ ഉള്ളൂ, അതോ സർവീസ് ഉണ്ടോ? സർവീസ് ഉണ്ട്. എന്തൊക്കെ ചെയ്യും സർവീസ്? ജിപ്പ് ലെവലൊക്കെ ഉണ്ടോ? എല്ലാം ഉണ്ട്. എല്ലാം മാറി കൊടുക്കും അല്ലേ? പിന്നെ ഇതാകുമ്പം 8000 ലെനോവോ പുതിയ മോഡലാണ്. ലെനോവോയുടെ വിൻഡോസ് 10 വരുന്ന മോഡലാണ്. വിൻഡോസ് 10. അത് എത്ര രൂപ? ഇത് 8500. 8500 രൂപ. 4GB റാം, 1TB ഹാർഡ് ഡിസ്ക്. 8500 രൂപയ്ക്ക് ലാപ്ടോപ്പ്. 6000 രൂപ മുതൽ ലാപ്ടോപ്പ്. 4GB. ഇത് കസ്റ്റമർ വരുമ്പോൾ ഇല്ലെന്ന് പറയുമോ? സാധനം സ്റ്റോക്ക് ഉണ്ട്. എപ്പോഴും കസ്റ്റമർ സാധനം കാണാം. നമുക്ക് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പിന്നെ അതൊക്കെ അതിലെ വേറുള്ളവർ പരസ്യമൊക്കെ ചെയ്തിട്ട് ആൾക്കാർ വരുമ്പോൾ സാധനം ഇല്ലെന്ന് പറയുന്ന അതേപോലത്തെ പരിപാടി ഉണ്ടോ? സ്റ്റോക്ക് എല്ലാം ഉണ്ട്. സ്റ്റോക്ക് എല്ലാം ഉണ്ട്. അത് ശരി. കുറേ ലാപ്ടോപ്പ് ഉണ്ടല്ലോ. ഇതാണ്ട് നമുക്ക് ഇത് കണ്ടോ, ഇത് നമ്മുടെ റൈസൻ 9 ആണ്, ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ. AMD റൈസൻ. AMD റൈസൻ ആൻഡ് റോഗ് ആണ്. ഇത് 8GB റാം, 512GB NVMe. പിന്നെ എന്താ പറയുക, ഇതിന്റെ GTX ഗ്രാഫിക്സ് കാർഡ് ഉണ്ട്. ലൈറ്റിംഗ് വരുന്ന മോഡൽ, ഫുൾ ലൈറ്റിംഗ്. ഇവിടെ ലൈറ്റ് ഉള്ള മോഡൽ അല്ലേ? അതെ. ഓ, അത് ശരി. ഓക്കെ. വേറെ ഏതൊക്കെയുണ്ട് സ്റ്റോക്ക്? എത്ര ലാപ്ടോപ്പ് ആണ് സ്റ്റോക്ക് ഇപ്പം? ലാപ്ടോപ്പ് നമ്പർ എത്ര വേണം? ഈ ഇരിക്കുന്ന മൊത്തം കൊടുക്കാനുള്ളതാണോ? സെക്കൻഡ് ആണോ? ഇത് മൊത്തം സെക്കൻഡ്സ് ആണ്. 6000 രൂപ മുതൽ എത്ര രൂപ വരെയുള്ള സെക്കൻഡ് ലാപ്പുകൾ ഉണ്ട് നിങ്ങളുടെ? 40,000 വരെ ഉണ്ട്. 40,000 രൂപ. 6000 മുതൽ 40,000 വരെ ഉള്ള. ഇതൊക്കെ സെക്കൻഡ്സ്. ഓ, അടുത്ത പറയിക്കൊണ്ട് വരുന്നില്ല. ഇതൊക്കെ പാക്കറ്റാ? ഇത് വാറണ്ടി പീസ് ആണ്. ഇത് ഫുൾ കമ്പനി വാറണ്ടി ആണ്. ഓ, അത് ലെനോവോയാ? ലെനോവോ ഫുൾ കമ്പനി വാറണ്ടി ലാപ്പാണ്. ഓ, അത് ശരി. നമുക്ക് പുതിയ വില 68,000 ആണ്. ഫുൾ വാറണ്ടി, കമ്പനി വാറണ്ടി, ഫുൾ കമ്പനി വാറണ്ടി ആണ്. പിന്നെ ഡെല്ലിന്റെ ലാപ്പാണ്. ഇത് വാറണ്ടി പീസ് ആണ്. ഇതൊക്കെ പുതിയതല്ലേ? ഇത് ലേറ്റസ്റ്റ് മോഡൽ. യൂസ്ഡ് ലാപ്പ് കൊടുക്കുന്നതിന് 5 ഡേയ്സ് ചെക്കിംഗ് വാറണ്ടി. അതെ. അപ്പൊ അതിനിടയ്ക്ക് വല്ല കംപ്ലൈന്റ് വന്നാൽ എന്താ ചെയ്യും? സാധനം മാറ്റി കൊടുക്കാം. വേറെ സാധനം മാറ്റി കൊടുക്കും. നമുക്ക് ക്യാഷ് റീഫണ്ട് ഉള്ള ഓപ്ഷൻ നമുക്കില്ല. കാശ് റീഫണ്ട് ചെയ്യത്തില്ല, പക്ഷെ സാധനം മാറി കൊടുക്കാം. സെക്കൻഡ്. ഓക്കെ. ഇത് ഏസറിന്റെ അല്ലേ? ഫ്രഷ് ആണല്ലോ സാധനം. അതെ. ഓക്കെ. പിന്നെ നിങ്ങൾക്ക് എന്തോ ആക്സസറീസ് ഒക്കെ ഉണ്ടോ? എല്ലാം ഉണ്ട്. നമ്മുടെ ലാപ്പിന്റെ ബാറ്ററി, കീബോർഡ്, ഡിസ്പ്ലേ എല്ലാം നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. എല്ലാം ഉണ്ട്. എല്ലാം ഡിസ്കൗണ്ട് ഒക്കെ ചെയ്ത് കൊടുക്കുമോ? ഈ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ടോ? പിന്നെ ഉറപ്പായിട്ടും. എനിക്ക് പേരുദോഷം കേൾപ്പിക്കരുത്. റേറ്റ് പക്ക എന്നില്ലെങ്കിലും നീ ഇവിടെ ആൾക്കാർ വരുമ്പോഴേ അവർക്ക് ഇവിടെ ഉള്ള സാധനമൊക്കെ ഈ 6000 രൂപയുടെ ലാപ്ടോപ്പൊക്കെ പിന്നെ ഈ പരസ്യത്തിലൊക്കെ ആൾക്കാർ വിചാരിക്കും പരസ്യത്തിൽ പറഞ്ഞിട്ട് പിന്നെ കൊടുക്കത്തില്ല, സ്റ്റോക്ക് തീർന്നെന്ന് പറയുമെന്ന്. എത്ര ഇരിപ്പുണ്ട് 6000 രൂപയുടെ ലാപ്ടോപ്പ്? 6000 രൂപയുടെ ലാപ്ടോപ്പ് 8 ഇരിപ്പുണ്ട്. കമ്പ്യൂട്ടർ അസംബ്ലിംഗ് ഒക്കെ ഉണ്ടോ? അസംബ്ലിംഗ് ഉണ്ട്. ലാപ്ടോപ്പ് ഈ അടുക്കി വെച്ചേക്കുന്ന എല്ലാം കൊടുക്കാനുള്ള കേട്ടോ. i5, ഏസർ, എല്ലാ ബ്രാൻഡുകളും ഉണ്ടല്ലേ? ഏസർ, ലെനോവോ, കോമ്പാക്, സോണി, HP. ലെനോവോ i5 ആണ്, 8th ജനറേഷൻ ആണ്. 8th ജനറേഷൻ i5. ഇത് ഗ്രാഫിക്സ് കാർഡൊക്കെ ഉള്ളതാണ്.
Yeah, I'm about to fade away. Cause every time I wake up I feel like it's Monday. Something's going wrong with all the chemicals up in my brain. All of a sudden I don't look at anything the same way. Gotta build up of my thoughts sitting in an ashtray. I'm sorry that I'm so inconvenient, okay. Just let me be me and I'll stay out of your way. I can see the way you look at me, I'm such a disgrace. I never really asked to be brought into this place. You wanna love me? Well then baby have a taste. All the highs and the lows, no you'll never be the same. I don't really wanna hurt you but I can't control the pain. If you're sticking by my side, maybe we could be okay. Okay, maybe you could be the change I need today. I promise that I've never felt this way. I really hope that you will choose to stay through all the pain. I know you told your friend you're not okay, and tell me what's wrong and why you never said you felt that way. Guess you're trying to stay strong and fake a smile until I look away, but I've known you too long. കമ്പ്യൂട്ടർ അസംബ്ലിങ്ങും എല്ലാം ഉണ്ടോ? പഴയ കമ്പ്യൂട്ടർ സർവീസിങ്ങും എല്ലാം എന്തൊക്കെ ഉണ്ടെന്നൊന്ന് പറയുമോ? നമുക്ക് അവിടെ ലാപ്പിന്റെ ഫുൾ അക്സസറീസ് ഉണ്ട്, ഡെസ്ക്ടോപ്പിനുണ്ട്, പിന്നെ ടോണർ റീഫിലിംഗ് ഉണ്ട് ഇവിടെ ഉണ്ട്. എത്ര നാളായി ഷോപ്പ് തുടങ്ങിയിട്ട്? നമ്മൾ തുടങ്ങിയിട്ട് ഇപ്പം 15-20 വർഷമായി. 20 വർഷമായി. അപ്പം പുള്ളിക്കാരൻ്റെ പേര് ഹുസൈൻ എന്നാണ്. ഹുസൈൻ്റെ നമ്പർ ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നമ്മുടെ ഷോപ്പ് എവിടെയാണെന്ന് കറക്റ്റായിട്ടൊന്ന് പറഞ്ഞു കൊടുക്കേ. നമ്മുടെ ജെറോമിന്റെ ബാക്കിലാണ്. ജെറോംനാറിൻ്റെ ബാക്കിൽ. അതെ അതെ. ഓക്കെ. ഇവിടെ ഷോപ്പ് തുടങ്ങിയിട്ട് എത്ര നാളായി? സർവീസ് ഒക്കെ തുടങ്ങിയിട്ട് 3 വർഷമായി. 3 വർഷമായി. അതെ അതെ. നമുക്ക് നേരത്തെ മേലുണ്ടായിരുന്ന ഷോപ്പ് ഇപ്പം അതുണ്ട്. പിന്നെ അപ്പുറത്തെ ബിൽഡിംഗ് ഉണ്ടായിരുന്നു, അത് ഇപ്പൊ ക്ലോസ് ചെയ്തിട്ട് ഇങ്ങോട്ടാക്കി മൊത്തം. ഓക്കെ ഓക്കെ. പിന്നെ നമ്മൾ ലാപ്ടോപ്പിന് ഫുൾ സർവീസ്, ലാപ്ടോപ്പിന്റെ സർവീസ് ഉണ്ട്, ചിപ്പ് ലെവൽ സർവീസ് എല്ലാം ഉണ്ട്. നമുക്ക് ചിപ്പ് ലെവലുണ്ട് കേട്ടോ. ഇവിടെയാണ് സർവീസ് ഉണ്ട്. കുറേ ലാപ്ടോപ്പ് ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ലാപ്പുകൾ ചിപ്പ് ലെവലും എല്ലാ പരിപാടിയും ഉണ്ട്. ഇല്ലേ, കീബോർഡും ബാറ്ററി എല്ലാ ആക്സസറീസും ഉണ്ട്. ഫുൾ A to Z ഐറ്റം കിട്ടും. ഓക്കെ. അപ്പം നിങ്ങൾക്ക് ലാപ്ടോപ്പ് സർവീസിനും യൂസ്ഡ് ലാപ്ടോപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഹുസൈൻ്റെ വന്ന് കണ്ടാൽ മതി. നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് അവൻ ഡിസ്കൗണ്ടൊക്കെ ചെയ്ത് തരും. ഹുസൈൻ ബിസ്മി ഇൻഫോടെക് എന്നാണ് കേട്ടോ. ജെറോം നഗറിൻ്റെ ബാക്കിലാണ് കേട്ടോ. ജെറോം നഗറിൻ്റെ ബാക്കിലത്തെ റോഡിൽ താഴോട്ട് ഒരു മെഡിക്കൽ സ്റ്റോറൊക്കെ ഉണ്ട്, അതിൻ്റെ താഴോട്ടാണ് കേട്ടോ കറക്റ്റ് ലൊക്കേഷൻ. ബിസ്മി ഇൻഫോടെക്. നിങ്ങൾക്ക് എന്ത് ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിലും ഹുസൈനെ കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാ ആക്സസറീസും ഇവിടെ കിട്ടും. കമ്പ്യൂട്ടർ അസംബ്ലിങ്ങും, കമ്പ്യൂട്ടർ യൂസ്ഡ് ലാപ്ടോപ്പുകളും, യൂസ്ഡ് കമ്പ്യൂട്ടർ ഇല്ലല്ലോ, യൂസ്ഡ് കമ്പ്യൂട്ടറും ഉണ്ട്. അപ്പോൾ യൂസ്ഡ് കമ്പ്യൂട്ടറും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ലാപ്ടോപ്പുകളാണ് മെയിനായിട്ട്. ലാപ്ടോപ്പ് സർവീസും യൂസ്ഡ് ലാപ്ടോപ്പിൻ്റെ സെയിലുമാണ്. ആക്സസറീസും എല്ലാം കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത ഒരു വീഡിയോയിൽ കാണാം. ബൈ.